സിനിമാ ജീവിതം എവിടെയോ വെച്ച് നിലച്ചു പോയവരുടെ അഭിനയ യാത്രയെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ ഓർമ്മ വരുന്ന പേരുകളിൽ ഒന്നാണ് നടൻ ടി പി മാധവന്റേത്. എന്നാൽ അദ്ദേഹം ഇനി ഓർമ്മകളിൽ മാത്രം. 40-ാം വയസ്സിൽ തുടങ്ങിയ അഭിനയ ജീവിതത്തിൽ അദ്ദേഹം അഭിനയിച്ചത് 600-ഓളം സിനിമകളാണ്. ഒരു കാലത്ത് ടി പി മാധവൻ ഇല്ലാത്ത സിനിമകൾ വളരെ ചുരുക്കമായിരുന്നു. 4 പതിറ്റാണ്ട് നീണ്ടുനിന്ന അഭിനയ ജീവിതത്തിൽ അമ്മാവനായും കാര്യസ്ഥനായും അച്ഛനായും ജഡ്ജിയായും ഒക്കെ അദ്ദേഹം പല പല വേഷങ്ങളിലും എത്തി. 1975 പുറത്തിറങ്ങിയ രാഗം എന്ന ചിത്രത്തിലൂടെയാണ് ടി പി മാധവൻ വെള്ളിത്തിരയിലെത്തുന്നത്. വർഷങ്ങളോളം പ്രമുഖ സ്വഭാവ നടന്മാരുടേത് കൂടിയായിരുന്ന സിനിമാ കാലത്ത് ഊണും ഉറക്കവും ഇല്ലാതെ നടന്നിരുന്ന സ്വഭാവ നടന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ നെഗറ്റീവ് കഥാപാത്രങ്ങളോടെ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ അദ്ദേഹം പിന്നീട് നർമ്മത്തിലും കഴിവ് തെളിയിച്ചു. മിമിക്രി വേദികളിൽ ടി പി മാധവനെ പലരും ഏറ്റെടുത്തു തുടങ്ങി. കോമഡി കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിൽ എത്താൻ വൈകിയെങ്കിലും ആ കഥാപാത്രങ്ങളെയെല്ലാം അദ്ദേഹം അവിസ്മരണീയമാക്കി. മോഹൻലാൽ ചിത്രങ്ങളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു അദ്ദേഹം. അയാൾ കഥ എഴുതുകയാണ്, നരസിംഹം എന്നിങ്ങനെ പോകുന്നു അത്തരത്തിലുള്ള സിനിമകൾ. സാഹിത്യ പഞ്ചാനനൻ പി കെ നാരായണ പിള്ളയുടെ പേരക്കുട്ടിയും നാടകാചാര്യൻ ടി എൻ ഗോപിനാഥൻ നായരുടെ മരുമകനുമായിരുന്നു ടി പി മാധവൻ നായർ. അദ്ദേഹത്തിന്റെ പിതാവ് എൻ പി പിള്ള കേരള സർവകലാശാല ഡീനായിരുന്നു. സോഷ്യോളജിയിൽ മാസ്റ്റർ ബിരുദധാരിയായിരുന്ന അദ്ദേഹം 60-കളിൽ ജേർണലിസ്റ്റായും ജോലി ചെയ്തിരുന്നു. ഈ പരിചയത്തിൽ നിന്നാണ് പരസ്യചിത്ര മേഖലയിൽ അദ്ദേഹം സംരംഭം തുടങ്ങുന്നത്. അവസാന കാലത്ത് അദ്ദേഹത്തിന് കൈത്താങ്ങായത് പത്തനാപുരം ഗാന്ധിഭവനായിരുന്നു. 2015 ഹരിദ്വാർ യാത്രയ്ക്കിടെ ഡൽഹിയിലെ ഹോട്ടൽ മുറിയിൽ കുഴഞ്ഞു വീണതോടെ അതീവ ഗുരുതരാവസ്ഥയിലാവുകയും ഒരാഴ്ചയോളം അദ്ദേഹം ICU-വിലാവുകയുമായിരുന്നു. ഈ സമയത്ത് പക്ഷാഘാതം ഉണ്ടാവുകയും ചെയ്തു. തിരുവനന്തപുരത്തെ ഒരു ലോഡ്ജ് മുറിയിൽ ആശ്രയമില്ലാതെ കഴിയുമ്പോൾ അദ്ദേഹത്തെ ഏറ്റെടുക്കാൻ ആരും തയ്യാറാകില്ലെന്ന് കണ്ട് സീരിയൽ സംവിധായകൻ പ്രസാദ് ആണ് മാധവനെ ഗാന്ധിഭവനിൽ എത്തിക്കുന്നത്. 1500-ഓളം അന്തിവാസികളുള്ള പത്തനാപുരം ഗാന്ധിഭവൻ ടി പി മാധവന് സ്വന്തം വീടായി പിന്നീട് മാറുകയായിരുന്നു. സ്വന്തമായി ഒരു മുറി തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഗാന്ധിഭവനിലെത്തിയ അദ്ദേഹം ചില സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിരുന്നു. മറവി രോഗം ബാധിച്ചതോടെ അഭിനയ ജീവിതത്തിനും വിട പറഞ്ഞു. 9 വർഷം അദ്ദേഹം ഗാന്ധിഭവനിൽ കഴിഞ്ഞു. തന്നെ കാണാനെത്തിയ സിനിമാക്കാരോട് അദ്ദേഹം തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചു. അഭിനയ ജീവിതത്തിൽ അദ്ദേഹം തിളങ്ങിയിരുന്നുവെങ്കിലും ജീവിതത്തിൽ അദ്ദേഹം വിജയിച്ചില്ല. സിനിമാ മോഹവുമായി ചെന്നൈയിലേക്ക് വണ്ടി കയറിയ അദ്ദേഹം കുടുംബവുമായി അകലുകയും ഭാര്യ ഗിരിജയുമായി വേർപിരിഞ്ഞതോടെ മക്കളുടെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കുകയും ചെയ്തു. ഏകദേശം 30 വർഷത്തോളമായി ഭാര്യയും മക്കളുമായി അകന്നു കഴിയുകയായിരുന്നു അദ്ദേഹം. ഒരു മകളും മകനുമാണ് അദ്ദേഹത്തിനുള്ളത്. ടി പി മാധവന്റെ മകൻ ഇന്ന് ബോളിവുഡിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ്. അക്ഷയ് കുമാർ നായകനായി എത്തിയ എയർലിഫ്റ്റ് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ രാജകൃഷ്ണ മേനോനാണ് അദ്ദേഹത്തിന്റെ മകൻ. ടി പി മാധവന്റെ മകനായാണ് ജനനമെങ്കിലും എന്റെ ഓർമ്മയിൽ 2 പ്രാവശ്യം മാത്രമാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അമ്മ ഗിരിജയാണ് വെല്ലുവിളികൾ ഏറ്റെടുത്ത് എന്നെയും സഹോദരിയെയും വളർത്തിയത്. ഒരു സെൽഫ് മെയ്ഡ് വ്യക്തിയാണ് അമ്മ എന്നാണ് അച്ഛനെ കുറിച്ചുള്ള ചോദ്യത്തിന് രാജകൃഷ്ണ പറഞ്ഞത്. സിനിമയിലേക്ക് മടങ്ങി വരണമെന്ന ടി പി മാധവന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും അത് നടക്കാതെയാണ് അദ്ദേഹം തന്റെ യാത്ര അവസാനിപ്പിച്ചത്.